12 1/2 percentage of 80 is equal to dash. നമുക്ക് 12 1/2 percentage 12 1/2 percentage of 80. 12 1/2 എന്ന് പറഞ്ഞാൽ 12.5 എന്ന് എഴുതാം, അല്ലെങ്കിൽ 12 × 2 24 24 പ്ലസ് 1 25 25/2 പെർസെൻറ്റേജ് ഓഫ് 80 എന്ന് എഴുതാം. 25/2 പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 25/2 ഹോൾ ഡിവൈഡഡ് ബൈ 100 ഇൻറ്റു 80. ഈ പൂജ്യം ക്യാൻസൽ ചെയ്യാം. 25/2 ഇൻറ്റു 88 ഡിവൈഡഡ് ബൈ 10. 2 8ൽ 4 ടൈംസ് 25 ഇൻറ്റു 4 എന്ന് പറയുമ്പോൾ 100. 100/10 എന്ന് പറഞ്ഞാൽ നമുക്ക് 0 ക്യാൻസൽ ചെയ്താൽ നമുക്ക് 10 കിട്ടി. 10 ആണ് ആൻസർ. അപ്പോൾ 12 1/2 പെർസെൻറ്റേജ് ഓഫ് 80 എന്ന് പറഞ്ഞാൽ 10 ആണ്. Answer is option B. If you like this video, please like, share and subscribe. Thank you.